ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ലെസൺസ് എസിയും ഡിസിയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. എന്താണ്, അതായത് രണ്ട് ടൈപ്പ് കറണ്ട് ആണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് ഡിസി കറണ്ടും രണ്ടാമത്തെ എസി കറണ്ടും. ഡിസി കറണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്ട് കറണ്ട് എന്ന് പറയും. എസി കറണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയും. അതാണ് അവയുടെ ഫുൾ ഫോം വരുന്നത്. അതിൽ ഡിസി കറണ്ട് ആദ്യത്തത്, അതിന്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ യൂണി ഡയറക്ഷണൽ കറണ്ട് ഫ്ലോയിങ് ത്രൂ ദി സർക്യൂട്ട്. ഒറ്റ ഒരു സിംഗിൾ ഡയറക്ഷനിലോട്ട് മാത്രം ഒഴുകുന്ന കറണ്ടിനെയാണ് നമ്മൾ ഡിസി കറണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ഇത് ഡിസി കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബാറ്ററീസ് ആണ് ഡിസി കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഗ്രാഫാണ്, അപ്പോ ആ കറണ്ടിന്റെ ഒരു ഗ്രാഫ് ആണ് നമ്മുടെ മുമ്പിൽ വരച്ചിട്ടുള്ളത് വിത്ത് റെസ്പെക്ട് ടു ടൈം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ എക്സ് ആക്സിസിൽ ടൈം, വൈ ആക്സിസിൽ കറണ്ട് ആയിട്ടാണ് മെഷർമെന്റ്സ് എടുത്തിട്ടുള്ളത്. റെഡ് ലൈൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഡിസി കറണ്ടിന്റെ ലൈനാണ്. അപ്പൊ നോക്കുകയാണെന്ന് വെച്ചാണെങ്കിൽ യൂണി ഡയറക്ഷണൽ ആയിട്ട് ഒരു ചേഞ്ചും ഇല്ലാണ്ട് നേരെ പോകുന്ന വൈദ്യുതി, അതിനെയാണ് നമ്മൾ ഡിസി കറണ്ട് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് എസി കറണ്ട്, ഓൾട്ടർനേറ്റിംഗ് കറണ്ട്. ഓൾട്ടർനേറ്റിംഗ് കറണ്ടിന്റെ ഗ്രാഫിൽ ഗെയിൻ ടൈം എക്സ് ആക്സിസിൽ എടുത്തിട്ടുണ്ട്, വൈ ആക്സിസിൽ നമ്മൾ വോൾട്ടേജ് എടുത്തിട്ടുണ്ട്. റെഡില് നമ്മൾ മുകളിലേക്കും താഴേക്കുമായിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വേവ് ഫോം, ഒരു സൈൻ വേവ് എന്നാണ് അതിനെ പറയുക. ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വേവ് ഫോമിന് ആ വേവ് ഫോം ഉണ്ട്. അപ്പൊ ഇതാണ് ഓൾട്ടർനേറ്റിംഗ് കറണ്ടിന്റെ വേവ് ഫോം എന്ന് പറയുന്നത്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ സാധാരണ രീതിയിൽ ജനറേറ്റിംഗ് സ്റ്റേഷൻസ് ആണ്. ജനറേറ്റിംഗ് സ്റ്റേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വൈദ്യുതി ഉത്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ, അതായത് ഇടുക്കി, ഇടുക്കിയിൽ വൈദ്യുതി ഉത്പാദന കേന്ദ്രമുണ്ട്, വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നത്. അപ്പൊ അവിടങ്ങളിലാണ് നമ്മൾ എസി വേവുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി അതിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ആൻ ഓൾട്ടർനേറ്റിംഗ്, ഇറ്റ് ഈസ് ഇലക്ട്രിക് കറണ്ട് വിച്ച് പീരിയോഡിക്കലി റിവേഴ്സസ് ഡയറക്ഷൻ ആൻഡ് ചേഞ്ചസ് ഇറ്റ് മാഗ്നിറ്റ്യൂഡ് കണ്ടിന്യൂസ്ലി വിത്ത് ടൈം. അതായത് ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഡയറക്ഷനും മാഗ്നിറ്റ്യൂഡും കണ്ടിന്യൂസ് ആയിട്ട് ടൈമിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കറണ്ടിന് പറയുന്ന പേരാണ് നമ്മൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്നുള്ളത്. ഇനി ഈ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിന്റെ ചില ടേംസ് ആണ് നമ്മൾ ഇനി അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അതിനാദ്യത്തെ ടൈം എന്ന് പറയുന്നത് സൈക്കിൾ, സി വൈ സി എൽ ഇ സൈക്കിൾ എന്ന് പറയും. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു ഓൾട്ടർനേറ്റിംഗ് കറണ്ടിനെ മുകളിലോട്ടും താഴോട്ടേക്ക് പോകുന്നുണ്ട് ഇങ്ങനെ. അപ്പോ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വൺ കംപ്ലീറ്റ് സെറ്റ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് വാല്യൂസ് ഓഫ് എൻ ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി. അപ്പൊ മുകളിലോട്ട് പോകുന്ന ഗ്രാഫ് വരയ്ക്കുമ്പോൾ മുകളിലേക്കുള്ള വാല്യൂസ് മുഴുവൻ പോസിറ്റീവ് ആയിരിക്കും, താഴേക്കുള്ളത് മുഴുവൻ നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെ മുകളിലേക്കും താഴേക്കും പോകുന്ന നെഗറ്റീവ് പോസിറ്റീവ് വാല്യൂകളുടെ ഒരു കൂട്ടത്തിനെയാണ്, കംപ്ലീറ്റ് സെറ്റിനെയാണ് നമ്മൾ സൈക്കിൾ എന്ന് പറയാം. ഇനി ഇത് തന്നെയായിരിക്കും എന്ത് ചെയ്യുക, അടുത്ത പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പോവാൻ. അതായത് പീരിയോഡിക്കലി ഈ ടൈമിനനുസരിച്ച് കൃത്യമായിട്ട് ഈ സൈക്കിൾ അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ സൈക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ കംപ്ലീറ്റ് സെറ്റ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് വാല്യൂസ് ഓഫ് എൻ ആൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി സൈക്കിൾ റിപ്പീറ്റേഷൻ ആണ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇനി അടുത്തത് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആംപ്ലിറ്റ്യൂഡ് അല്ലെങ്കിൽ പീക്ക് വാല്യൂ എന്ന് പറയും. അത് നമ്മൾ താഴെ ഗ്രാഫിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതായത് മാക്സിമം വാല്യൂ ഓഫ് എൻ പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ, അതായത് മുകളിലേക്ക് വരുന്ന സൈക്കിളിന്റെ ഭാഗത്തിനെ നമ്മൾ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ എന്ന് പറയും, താഴേക്ക് വരുന്ന സൈക്കിളിന്റെ ഭാഗത്തിനെ നമ്മൾ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ എന്ന് പറയും. അപ്പൊ നമ്മൾ താഴത്തെ ഗ്രാഫിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് സൈക്കിളും പിന്നെ മൂന്നാമത്തെ സൈക്കിളിന്റെ ഒരു പകുതി കുറച്ച് ഭാഗം കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഓരോ പോസിറ്റീവ് ഹാഫ് സൈക്കിളിന്റെ അല്ലെങ്കിൽ നെഗറ്റീവ് ഹാഫ് സൈക്കിളിന്റെയും മാക്സിമം വാല്യൂ, അതിനെ പറയുന്ന പേരാണ് ആംപ്ലിറ്റ്യൂഡ് എന്നുള്ളത്. അത് കൃത്യമായിട്ട് ആ ഗ്രാഫിൽ മാർക്ക് ഫിഗറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ടൈം എന്ന് പറയുന്നത് ടൈം പീരീഡ്. ടൈം പീരീഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈക്കിള് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി എടുക്കുന്ന നേരത്തിനെയാണ് നമ്മൾ ടൈം പീരീഡ് എന്ന് പറയുന്നത്. അതായത് വൺ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ട ടൈം, അതാണ് ടൈം ടേക്കൺ ബൈ ആൻ ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി ടു കംപ്ലീറ്റ് വൺ സൈക്കിൾ. ഇത് സാധാരണ രീതിയിൽ നമ്മൾ മില്ലി സെക്കൻഡിലാണ് മെഷർ ചെയ്യുക. ഇനി അടുത്ത ടൈം എന്ന് പറയുന്നത് ഫ്രീക്വൻസി. ഫ്രീക്വൻസി എന്നുള്ളത് നമ്മൾ കേട്ടുപിടിച്ചുള്ള ഒരു ടൈമാണ്, നമ്പർ ഓഫ് സൈക്കിൾസ് പെർ സെക്കൻഡ്, സൈക്കിൾ ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾസ് വരുന്നു അതിന് പറയുന്നതാണ് ഫ്രീക്വൻസി. അപ്പൊ നമ്മുടെ വീട്ടിൽ വരുന്ന സപ്ലൈ ഉണ്ട്, സപ്ലൈക്ക് ഫ്രീക്വൻസി ഉണ്ട് 50 Hz ആണ് വരുന്നത്. അപ്പൊ അതിന്റെ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹെഡ്സ് ആണ്. പിന്നെ മാത്രമാണ്
നമ്മൾ ഈ ഫ്രീക്വൻസി വരുമ്പോൾ ഒരു ഇക്വേഷനും കൂടി ഉണ്ട്, ടി ഈസ് ഈക്വൽ ടു 1/s എന്ന് പറഞ്ഞ ഇക്വേഷൻ. അതിൽ ടി എന്ന് പറയുന്നത് ടൈം പീരീഡ്, എഫ് എന്ന് പറയുന്നത് ഫ്രീക്വൻസി. ഇതൊക്കെ നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച് കാണും ഈ ഇക്വേഷൻസ് ഒക്കെ തന്നെ. അപ്പൊ ഇത് ഈ ടേംസ് ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡി സി എ സി തമ്മിലുള്ള കമ്പാരിസൺ ആണ്. നമ്മൾ കമ്പയർ ചെയ്ത് പഠിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ നമുക്ക് തലയിൽ കയറും. അപ്പൊ ഡി സി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗ്രാഫ് ഉണ്ട്, യൂണി ഡയറക്ഷണൽ നേച്ചർ ആണ്, ഒരൊറ്റ സിംഗിൾ ലൈൻ മാത്രമേ പോകുള്ളൂ. എ സി എന്ന് പറഞ്ഞാൽ ബൈ ഡയറക്ഷണൽ, രണ്ട് പോസിറ്റീവ് ആയിട്ടും നെഗറ്റീവ് ആയിട്ടും പോകും. പിന്നെ ഡി സിനെ നമുക്ക് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനും സ്റ്റെപ്പ് അപ്പ് ചെയ്യാനും ഒന്നും നമ്മൾ ട്രാൻസ്ഫോമറിന് വെച്ച് സാധിക്കില്ല. അതായത് ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന മെക്കാനിസം ഒരിക്കലും ഡി സിയിൽ വർക്ക് ചെയ്യില്ല. പക്ഷെ എ സിയിൽ ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യും. ആ ട്രാൻസ്ഫോമർ വെച്ചിട്ട് സ്റ്റെപ്പ് അപ്പും ഡൗണും ഒക്കെ ചെയ്ത് നമുക്ക് എ സി കറണ്ടിനെ മാറ്റാൻ പറ്റും. അതിന് എക്സാമ്പിൾ ആണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സപ്ലൈകളൊക്കെ. പിന്നെ ഡി സി മെഷർ ചെയ്യാനായിട്ട് വോൾട്ടിമീറ്റർ വെച്ചാണ് നമ്മൾ മെഷർ ചെയ്യുക. എ സി മെഷർ ചെയ്യുന്ന വോൾട്ടിമീറ്റേഴ്സ് എന്ന് പറയുന്നത് ആർ എം എസ് വാല്യൂ ആണ് മെഷർ ചെയ്യുക. ഒരു ഡി സിയുടെ ഫ്രീക്വൻസി സീറോ ആണ്, കാരണം അതിന് സൈക്കിൾ ചേഞ്ച് ഇല്ല, അതുകൊണ്ടാണ് അതിന് സീറോ എന്ന് പറയുന്നത്. എ സിക്കാണെങ്കിൽ ഫ്രീക്വൻസി ഉണ്ട്, നമ്മളുടെ അവിടെ 50 Hz, പുറം രാജ്യങ്ങളിലാണെങ്കിൽ അത് 60 Hz, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഡി സി എവിടെന്നൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാന്ന് വെച്ചാൽ ജനറേറ്റർ, അതുപോലെ ബാറ്ററി, സോളാർ സെല്ല് മുതലായവയെന്നൊക്കെ ഡി സി ജനറേറ്റേഴ്സ് ഉണ്ട്. പിന്നെ ബാറ്ററി നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും, സോളാർ സെല്ലും നിങ്ങൾക്ക് സോളാർ പാനലും പരിചയം ഉണ്ടായിരിക്കും. ഇവിടെ നിൽക്കാണ് ഡി സി ജനറേറ്റേഴ്സ്. ആൾട്ടർനേറ്റർ ആണ് എ സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ഡി സി എന്ന് പറയുന്നത് അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ അത് പൾസേറ്റിംഗ് ഷേപ്പിൽ വരും. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിച്ചു തരാം പൾസേറ്റിംഗ് എന്ന് പറയുന്ന ഷേപ്പ് എന്താണ്. അല്ലെങ്കിൽ പ്യുവർ ഷേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ലൈൻ. എ സി എന്ന് പറഞ്ഞാൽ സിനുസോയിഡൽ ഷേപ്പ്, അല്ലെങ്കിൽ ട്രപ്സോയിഡൽ ഷേപ്പ്, ട്രയാംഗുലർ ഷേപ്പ്, സ്ക്വയർ ഷേപ്പ്. അതോടെ വേവ് വരയ്ക്കുന്ന ഷേപ്പിന്റെ ഇതിനനുസരിച്ചാണ്. ട്രയാംഗുലറിൽ വേവ് വരച്ചിട്ടുണ്ടെങ്കിൽ ട്രയാംഗുലർ ഷേപ്പ് പറയും, സ്ക്വയറിൽ വരച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ക്വയർ ഷേപ്പിൽ എ സി എന്ന് പറയും. അത് നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം.